പല ആൾക്കാരും പല രീതിയിലാണ് സ്വപ്നം കാണുന്നവരെ ആ പ്രോജക്റ്റിനെ അടിച്ചു തകർത്തു. സാധാരണക്കാരന്റെ അന്നം വരെ കോവിഡ് പല രീതിയിലാണ് ആഞ്ഞടിച്ചത്. അത്തരത്തിൽ നോക്കുമ്പോൾ എനിക്ക് ടിനോനാണെങ്കിൽ സിനിമ കഴിഞ്ഞു, പക്ഷെ അത് റിലീസ് ചെയ്യാൻ പറ്റിയില്ല. ആ ആശങ്കകളൊക്കെ എങ്ങനെ കാണും? വളരെ കാര്യം, പ്രൊഡ്യൂസേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇനി തിയേറ്റർ തുറക്കൂ, അത് ഒ ടി ടി ആയിരിക്കുമോ, പിന്നെ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു വിസിബിൾ ഒരു വിഷ്വൽ ട്രീറ്റ്, അത് ഒ ടി ടിയിൽ പോയാൽ അതിന്റെ ഒരു റിപ്പർക്കഷൻ, അങ്ങനെ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നില്ലേ? തീർച്ചയായിട്ടും. ആക്ച്വലി നമ്മൾ കോവിഡ് വരുമെന്ന് വെച്ചിട്ടല്ലല്ലോ സിനിമ എടുത്തത്, അപ്പം ഉറപ്പായിട്ടും ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിന്റെ. എന്റെ ഒരു വിഷ്വൽ മാത്രമല്ല, എന്റെ സൗണ്ട്സ് ആയാലും മ്യൂസിക് ആയാലും അതിൻ്റെ മിക്സ് ആയാലും അങ്ങനെ എല്ലാം ഇതിനൊരു ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിന് വേണ്ടി തന്നെയാണ് നമ്മളതിനെ ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഇത് ഫുൾ സ്റ്റക്കായി പോയി. പക്ഷേ എന്നെ സംബന്ധിച്ച് ഭയങ്കര പാൻഡിങ് സിറ്റുവേഷൻ ആയിരുന്നെങ്കിലും ഈ കിട്ടിയ സമയമെല്ലാം ഈ രണ്ട് വർഷവും ഞാൻ അതിനുവേണ്ടി പണിയെടുത്തു. അതിന് കിട്ടിയ സമയം ഞാൻ യൂസ് ചെയ്തു അതിൻ്റെ മ്യൂസിക്കിനായാലും സൗണ്ടിനായാലും സി ജിക്കായാലും. കാരണം സമയം കിട്ടുന്നതനുസരിച്ച് അതിനെ എനിക്കെത്രയും ബെറ്റർ ചെയ്യാം എന്നുള്ളത് ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു. അത് എന്നെ സംബന്ധിച്ച് കോവിഡ് കാലം എന്നെ ഡ്രൈവ് ചെയ്തത് അല്ല, എന്നെ നിർത്തിയത് അജയ് ഗജാന്തരൻ എന്ന സിനിമ തന്നെയാണ്. എല്ലാ ദിവസവും രാവിലെ ഞാൻ എന്തെങ്കിലും ഒരു കാര്യത്തിന് അതിനുവേണ്ടി ഇറങ്ങുമായിരുന്നു. രാവിലെ കോവിഡ് ആണെങ്കിലും ഞാൻ വണ്ടി ഓടിച്ച് ജസ്റ്റിൻ്റെ മ്യൂസിക് സ്റ്റുഡിയോയിൽ പോകും, അവിടെ ഇരിക്കും, കാണും, മാറ്റണമെങ്കിൽ മാറ്റി ചെയ്യും. പക്ഷേ നമ്മൾക്കൊരു എനർജിയാണ്, നമ്മളെ ഡ്രൈവ് ചെയ്തു. അപ്പോൾ പക്ഷേ ഇതിൻ്റെ പ്രൊഡ്യൂസർ ഐത്തേട്ടൻ ഉമ്മാനോട്ടും നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു, അവരുണ്ടായതാണ് നമ്മൾ നിലനിന്നതാണ്. പക്ഷേ ചില സമയത്ത് ഇത് നമുക്ക് കൊടുത്തേക്കാം, ഇത് എങ്ങനെയെങ്കിലും പോട്ടെ, കാരണം ഇത് ഒരു നമ്മളെ സംബന്ധിച്ച് ഇതൊരു വലിയ ബഡ്ജറ്റ് സിനിമയാണ്. മറ്റുള്ള സിനിമകളല്ല, നമ്മൾ ആൻ്റണിയെ പോലൊരു സ്റ്റാർ അല്ലെങ്കിൽ ആക്ടർ, എന്നെ പോലൊരു സംവിധായകൻ, അപ്പം നമുക്ക് കിട്ടാവുന്നതിനൊരു പരിമിതികളുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു വലിയ സിനിമയാണ്. അപ്പോൾ അത് അത്രയും ഹോൾഡ് ചെയ്യാൻ പറ്റില്ല രണ്ട് വർഷം ഇതിൻ്റെ ഇൻട്രസ്റ്റ്. അപ്പോൾ പല സമയത്തും പല ചർച്ചകളും ഉണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു നമുക്ക് അത്ര വലിയൊരു ഓഫർ വന്നില്ല. കാരണം ഒരു ഇപ്പോൾ എല്ലാ ബിസിനസ്സുകളും സിനിമയുടെ അതിലൊരു സ്റ്റാറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അല്ലേ. ഉറപ്പായിട്ടും അതിൻ്റെ ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ എൻ്റെ സംവിധായകൻ്റെ സ്റ്റാർഡം അല്ലെങ്കിൽ പ്രൊഡ്യൂസറിൻ്റെ ഒരു വലിയ ബാനർ, അപ്പോൾ അതൊക്കെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഓഫർ വന്നു. പക്ഷെ അതൊക്കെ നമുക്ക് കൺവിൻസ്ഡ് അല്ലാത്ത ഓഫറായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു എൻഡ് ഓഫ് ദി ഡേ ഇത് തിയേറ്ററിൽ വരേണ്ടത് തന്നെ ആണ്. അപ്പോൾ അവസാനം പ്രൊഡ്യൂസർ തന്നെ തീരുമാനിച്ചു നമുക്ക് ഇതിനെ തിയേറ്ററിൽ തന്നെ കൊണ്ടുവരാം, നമുക്ക് സഫർ ചെയ്തിട്ടായാലും. അങ്ങനെ എൻഡ് ഓഫ് ദി ഡേ നമ്മൾ ഇതിനെ വെയിറ്റ് ചെയ്തായാലും തിയേറ്ററിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞു സ്റ്റാർ സ്റ്റഡഡ് മൂവീസ്, വലിയ തരംഗമുള്ള സിനിമ എന്നൊക്കെ, പക്ഷേ ഇതിനെയൊക്കെ മാറ്റിമറിച്ച കുറേ സിനിമകളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. എന്റെ സിനിമയിൽ പുതുമുഖങ്ങളാണ് താരങ്ങൾ എന്ന് വിളിച്ചു ഉറക്കെ പ്രഖ്യാപിച്ച സിനിമയായിരുന്നു അങ്കമാലി. അപ്പൊ അത്തരത്തിൽ പല പല ചിന്തകളുടെ കൂടി ട്രാവൽ ചെയ്തിട്ടുണ്ട്, അതിനെ എങ്ങനെ കാണുന്നു? അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അങ്കമാലി ഡയറീസ് ഒക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതിൽ ഒരു വേറെ സ്റ്റാറുകളെയാണ് ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അത് ഒറ്റ വാക്ക് ലിജോ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഒറ്റ ഡിസിഷനാണ്, വേണ്ട എല്ലാവരും പുതിയ ആൾക്കാർ. പുള്ളിയുടെ ഒറ്റ വാക്കാണ്, വേറെ ആരുടെയും ഡിസിഷൻ അല്ല അവിടെ. പുള്ളിയുടെ ഒറ്റ വാക്ക്, ഇത് എല്ലാവരും പുതിയ ആൾക്കാർ. പക്ഷേ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഫ്രൈഡേ പോലെ ഒരു ഫിലിം ഹൗസ് വന്നു. കാരണം അത് ലിജോ ചേട്ടനോടുള്ള വിശ്വാസമാണ്. അപ്പം പുള്ളി ഓക്കെ. അപ്പം നമ്മൾ പറഞ്ഞു ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും കയറി നമ്മൾ എങ്ങനെ കാസ്റ്റ് ചെയ്യും? അപ്പം പുള്ളിക്ക് അതിനെല്ലാം കോൺഫിഡൻ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ സജീവമായി അതിലേക്ക് ഇറങ്ങി, അതിൻ്റെ കാസ്റ്റിങ്ങിനെ പറ്റി ഇറങ്ങി, ഓഡിഷൻ നടത്തി, പല പല കോളേജിൽ പല പല സ്ഥലങ്ങളിൽ പോയി ഓഡിഷൻ നടത്തി. അങ്ങനെ ഒരു വലിയ പ്രോസസ്സായിരുന്നു അത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ നമ്മൾ എത്ര നമ്മളങ്ങനെ പറഞ്ഞെങ്കിലും ഒരു ഉറപ്പായിട്ടും സ്റ്റാറുകൾ അവർ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയില്ലല്ലോ. അവർ വളരെ കാലം അവരെടുത്ത് അവരുടെ ഒരു കരിയർ ബിൽഡ് ചെയ്താണ് അതിലേക്ക് എത്തിയത്. അപ്പോൾ ഉറപ്പായിട്ടും അവർക്ക് ആ ഒരു സ്റ്റാർ ഇമേജും ആ ഒരു ബിസിനസ്സും ഉറപ്പായിട്ടും കിട്ടും. നമ്മളൊരു പുതിയ ആളെ വെക്കുമ്പോൾ നമുക്കത് കിട്ടണമെന്ന് നമുക്ക് വാശി പിടിക്കാനും പറ്റില്ല. കാരണം അതങ്ങനെയാണ്, സിസ്റ്റം അങ്ങനെയാണ് റൺ ചെയ്യുന്നത്. ഈ അങ്കമാലി ഡയറീസിൽ ഈ പുതിയ കുട്ടികളെ തിരഞ്ഞെടുത്തപ്പോൾ എന്നായിരുന്നു അതിൻ്റെ ഒരു ക്രൈറ്റീരിയ? എങ്ങനെയായിരുന്നു? നിങ്ങളൊക്കെ ആയിരുന്നോ ജഡ്ജസ്? എന്തൊക്കെയായിരുന്നു നിങ്ങൾ, എന്തൊക്കെയാണ് അവർക്ക് ടെസ്റ്റ് കൊടുത്തത്? എങ്ങനെയായിരുന്നു അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പുള്ള് പുതിയ ആൾക്കാരെ വേണം എന്നുള്ളത് ലിജോ ചേട്ടൻ്റെ ഒറ്റ തീരുമാനമാണ്. അപ്പോൾ പിന്നെ പുള്ള് പുതിയ ആൾക്കാരെ ആണെങ്കിൽ നമ്മൾ പുറത്തിറങ്ങി കണ്ടുപിടിക്കണമല്ലോ, സിനിമയ്ക്ക് അകത്തുനിന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല, എല്ലാവരും പുതിയ ആൾക്കാരാവണം. അപ്പോൾ അതിന് നമ്മൾ ആദ്യം തന്നെ ഓഡീഷൻസ് ആണല്ലോ. അപ്പം നമ്മൾ ഈ കാസ്റ്റിംഗ് കോൾ ഇട്ട് ഓഡീഷൻ എടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ നമ്മൾ ചെയ്തത് ഈ ഡ്രാമ സ്കൂളുകളുണ്ടല്ലോ, കാലടി യൂണിവേഴ്സിറ്റി പോലത്തുള്ള ഡ്രാമ സ്കൂളുകളുണ്ട്, പിന്നെ നമുക്ക് പരിചയമുള്ള ആക്ടിങ് സ്കൂളുകളുണ്ട്, ആക്ടിങ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞാനും നമ്മുടെ അസിസ്റ്റൻസും നമ്മളെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായിട്ട് ക്യാമറയായിട്ട് പോയിട്ട് അവിടെ ഇന്ന ദിവസം
നമ്മൾ ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാരെ നമ്മൾ ഓഡിഷൻ ചെയ്തു. ഓഡിഷൻ ചെയ്തിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ലിജോ ചേട്ടനെ കാണിച്ചു. ലിജോ ചേട്ടനെ കണ്ടിട്ട് നമ്മൾ പറയും ഇങ്ങനെ ആൾക്കാർ ഈ ക്യാരക്ടറിന് ക്യാരക്ടർ ലിസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ, ഇതിനെ ഇങ്ങനെ കൊള്ളാം എന്ന് പറയുമ്പോൾ ലിജോ ചേട്ടൻ ഇങ്ങനെ ആ ഇയാളെ ഇതിന് അങ്ങനെ പുള്ളി സെലക്ട് ചെയ്തു. അതെ, വിനീത് പറഞ്ഞു ആ നീ പാവായത് കൊണ്ട് ഇതിലെ നീ കിടക്കട്ടെ. അങ്ങനെയാണ് അപ്പൊ പുള്ളി അത് ആ ക്യാരക്ടറിന് പറ്റിയ ആൾക്കാർ. പിന്നെ ഓൾറെഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു ബ്രീഫ് വന്നിട്ടുണ്ട്, ഇങ്ങനത്തുള്ള ആൾക്കാരാണ് വേണ്ടത്, ഇങ്ങനത്തുള്ള ആൾക്കാരാണ് ഈ ക്യാരക്ടർ വേണ്ടത്. അപ്പം അത് ലോചിച്ചിട്ടും ചെമ്പനും ഒക്കെ ഐഡിയാസുകളുണ്ട് അവരുടെ മനസ്സിൽ, ക്യാരക്ടർ സ്കെച്ചുകൾ തന്നെ ഉണ്ട്. അപ്പം അത് നമ്മൾ, ഞാൻ മാത്രമല്ല, നമ്മൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ പല സ്ഥലത്ത് പോയി പല തവണ ഓഡിഷൻ ചെയ്ത് ഒരുപാട് ഓഡിഷൻ ചെയ്ത് പിന്നെ സെലക്ട് ചെയ്തവരെ വലിയൊരു ക്യാമ്പ് തന്നെ അവർ കൊടുത്തായിരുന്നു ഒരു മാസത്തോളം.